പണ്ടൊരു കാലത്ത് കുട്ടിയെ ഒരു പെരുന്നാളുണ്ടായിനി. അന്ന് കെട്ടിയോളെയും കുട്ടിയോളെയും കെട്ടിപ്പിടിച്ചേനി. അന്ന് വല്യാപ്പാന്റെയും വല്യമ്മാന്റെയും വിട്ട് പോയേനി. അന്ന് കച്ചുമ്മതേക്കണ സാനിറ്റൈസറില്ല അത്തറും കുപ്പിയേനി. പിന്നെ മോന്തമ്മ കെട്ടുന്ന ടവലും തൊപ്പിയും തലം മേലേനി. അന്ന് നൂറിലേറെ മനുഷ്യന്മാർക്കും പള്ളിയിൽ പോകേനി. പിന്നെ വള്ള നിറച്ചും പോത്ത് ബിരിയാണി തിന്നാൻ കിട്ടേനി. പണ്ടൊരു കാലത്ത് കുട്ടിയെ ഒരു പെരുന്നാളുണ്ടായിനി. അന്ന് കെട്ടിയോളെയും കുട്ടിയോളെയും കെട്ടിപ്പിടിച്ചേനി. അന്ന് വല്യാപ്പാന്റെയും വല്യമ്മാന്റെയും വിട്ട് പോയേനി. അന്ന് ബസ്സിനും ദിക്ക് തിരക്കേനി. പിന്നെ ബൈക്കിൽ ചെത്തി പറക്കേനി. അന്ന് ടൂറിന് പോകല് രസേനി. തെങ്കാറില് കുത്തി നിറക്കേനി. അന്ന് പേരക്കിടാങ്ങളും മക്കളും കുട്ടികളും പേരറിയാത്ത പിന്നഞ്ചാറ് വർപ്പളും എല്ലാരും ചേർന്നിട്ട് കച്ചറ കൂടുമ്പോ ഇമ്മക്ക് കട്ടകലിപ്പേനി. പോലെ ഒച്ചപ്പാടും ഒരു രസേനി. ഇപ്പൊ ഒക്കപാടെ ഒരു കഥേനി. പണ്ടൊരു കാലത്ത് കുട്ടിയെ ഒരു പെരുന്നാളുണ്ടായിനി. അന്ന് കെട്ടിയോളെയും കുട്ടിയോളെയും കെട്ടിപ്പിടിച്ചേനി. പണ്ടൊക്കെ ഉണ്ടല്ലോ പെരുന്നാളാകുമ്പോ പെട്ടിയും കെട്ടി നാട്ടിക്ക് പോകാൻ പൂതിയൊക്കെ കുറേ ഗൾഫാരുണ്ടായിരുന്നു. ഇപ്പൊ അത്ര വലിയ പൂതിയൊന്നും ആർക്കും ഇല്ല. ഇനിയിപ്പോ ഉണ്ടെങ്കിൽ തന്നെ പത്ത. അന്ന് പെരുന്നാളാകുമ്പം ഗൾഫിന്ന് വരുന്നോല് കൊറേ ഉണ്ടായിനി. ഇപ്പം പെരുന്നാളുണ്ണാമ്പൊരിക്ക് പോയാ ക്വാറന്റൈനാണി. അന്ന് പെട്ടി പൊളിക്കണ കാണാൻ ചുറ്റും ആൾക്കാരുണ്ടായിനി. ഇന്ന് പെട്ടിക്കുള്ളിൽ കൂട്ടിയ നിന്നെ ആർക്കും വേണ്ടാണി. പണ്ടൊരു കാലത്ത് കുട്ടിയെ ഒരു പെരുന്നാളുണ്ടായിനി. അന്ന് കെട്ടിയോളെയും കുട്ടിയോളെയും കെട്ടിപ്പിടിച്ചേനി. അന്ന് വല്യാപ്പാന്റെയും വല്യമ്മാന്റെയും വിട്ട് പോവേനി. വിട്ട് പോവേനി. വല്യമ്മാന്റെ വീട്ട് പോവേനി. അമ്മായിന്റെ വീട്ട് പോവേനി. മൂത്തമ്മാന്റെ വീട്ട് പോവേനി. ഏഴാമാന്റെയും വീട്ട് പോവേനി. ഞങ്ങളിങ്ങനൊക്കെ പറഞ്ഞാലും ചിലവര് കേൾക്കും, ചിലവര് കേൾക്കില്ല. നിങ്ങൾ കേട്ടാലും കേട്ടില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. എന്തായാലും ഇപ്രാവശ്യത്തെ പെരുന്നാള് വാറ മോഡലാവുന്നു. ഒരു പെരുന്നാളുണ്ടായിനി. കെട്ടിപ്പിടിച്ചേനി. അന്ന് വല്യാപ്പാന്റെയും വല്യമ്മാന്റെയും വിട്ട് പോയേനി. അന്ന് കച്ചുമ്മതേക്കണ സാനിറ്റൈസറില്ല അത്തറും കുപ്പിയേനി. പിന്നെ മോന്തമ്മ കെട്ടുന്ന ടവലും തൊപ്പിയും തലം മേലേനി. അന്ന് നൂറിലേറെ മനുഷ്യന്മാർക്കും പള്ളിയിൽ പോകേനി. പിന്നെ വള്ള നിറച്ചും പോത്ത് ബിരിയാണി തിന്നാൻ കിട്ടേനി. പണ്ടൊരു കാലത്ത് കുട്ടിയെ ഒരു പെരുന്നാളുണ്ടായിനി. അന്ന് കെട്ടിയോളെയും കുട്ടിയോളെയും കെട്ടിപ്പിടിച്ചേനി. അന്ന് വല്യാപ്പാന്റെയും